തലറിഞ്ഞ് ചാവേ. എല്ലാം കൂടി ഛർദിക്കലുണ്ടാവില്ലേ? നേരെ വെള്ളത്തിലേക്ക്. ഒരു ഗെയിമില്ലടാ ഫുട്ബോൾ ഇങ്ങനെ പിടിച്ചിട്ട് അതിന് കറങ്ങിട്ട് അടിക്കുന്നല്ലേ, അത് കോമഡിയാണ്. നമുക്ക് തോണി പോകാന്നൊക്കെ പാട്ടെല്ലാം പാടിയിട്ട് ഒട്ടൊക്കെ തുഴയാൻ പറ്റില്ല. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു VibeZon. നമ്മളിന്ന് ഒരു കയാക്കിംഗ് സ്പോട്ടിൽ വന്നിട്ടാണ്. ഞാൻ മാത്രമല്ല, നമ്മളെ സരോട്ടൻ, നമ്മളെ അഖിലേട്ടൻ, ഇത് വേറൊരു അഖിലേട്ടൻ, അപ്പോട്ടൻ, കൂട്ടുവേട്ടൻ. നമ്മൾ മാത്രമല്ല, രണ്ടാളും കൂടി വരുന്നുണ്ട്. അവർ എണീക്കാൻ കുറച്ച് വൈകിപ്പോയി. വൈകിപ്പോയല്ല, നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അതിന് ശേഷമാണ് അവർ വരാമെന്ന് പറഞ്ഞത്. അപ്പോൾ അവർ ഓൺ ദ വേ ആണ്. ഇതാണ് സ്പോട്ട്. കണ്ടോ, ഇവിടെ നമ്മൾ ബോട്ടൊക്കെ കിട്ടും, കയാക്കിങ്ങിൻ്റെ സംഭവം എല്ലാം കിട്ടും. നമ്മൾ തുഴഞ്ഞങ്ങ് പോവുക, പിന്നെ എവിടെയോ കൊണ്ടാക്കുന്ന പറഞ്ഞത്. അത് പോകുമ്പോൾ കാണാം. ഇതാണ് സ്പോട്ട്. അപ്പം അവർ വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അവരെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്യണം. അടിപൊളി സ്പോട്ടാണ്. ഇവിടെ ഇപ്പം നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമൻ്റ് ആയിട്ട് ഇടാം. കിട്ടില്ല സ്പോട്ടാണ്. ഓക്കെ, എന്താ രസം. പക്ഷെ നമ്മൾ ബോട്ടിലല്ലേ പോകുന്നത്. ബോട്ടിന്റെ ബാക്കിൽ കയാക്ക് മറ്റേ സാധനം കെട്ടിയിട്ട് വരും. എന്നിട്ട് നമുക്ക് ആടെ 1 മണിക്കൂർ തരുന്ന പറഞ്ഞു. ഇത് ഏതാ സ്ഥലം, അതിന് അങ്ങോട്ട് എവിടെയോ ആണ്. കുറെ കുറ്റിക്കാടിന്റെ എല്ലാം ഇടയിൽ കൂടെ നമ്മൾ ഇന്ന് ഫുൾ കണ്ടൽ കാട് അങ്ങനെ പറയും. അങ്ങനത്തെ ഒരു സ്ഥലത്തിന്റെ ഇടയിൽ നമുക്കിങ്ങനെ തുഴയുന്നു. ഫുൾ വൈബാണ് കേട്ടാ. തകർക്കും നമ്മൾ. വൈബ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ സമയം ഉണ്ടെങ്കിൽ സിനിമക്ക് പോകുന്നു. സിനിമ കണ്ടിട്ട് സിനിമേന്റെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നു. അതോടുകൂടി വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുന്നു. അതാണ് ഇന്നത്തെ മെയിൻ. രണ്ടാള് ഓൺ ദ വേ ആണ് കേട്ടോ. റെക്കോർഡിംഗ് ആണോ? ഓക്കെ, പിന്നെ അവര് വന്നിട്ടാണ്. രണ്ടാളും കൂടി എത്തിയിട്ടുണ്ട്. നമ്മളെ ലൈലാട്ടൻ, നമ്മളെ ഉണ്ണിയേട്ടനും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും 8 ആൾക്കാർ. ഗ്ലാസ് എന്റെ അമ്മേ നേടി. ആടെ മൊത്തത്തിൽ എത്ര നേരം ഉണ്ടാവും? അതെയാ, ഓക്കെ, സെറ്റ്. സജ്ജേട്ടാ, ഇത് സേഫ് അല്ല. വിടാം, പുറപ്പെടാം. അപ്പോ നമ്മള് കയറാൻ വേണ്ടി പോവാണ്. മഞ്ഞല്ലേ പോന്ന്, വെള്ളല്ല. എനിക്ക് ഇതൊന്നും എടുക്കുന്നില്ലേ? എക്സ്ട്രീം സ്പീഡ് ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. ഇതിലിപ്പോ രണ്ടാക്കിയിരിക്കാം അല്ലേ? ഒരാൾ ഇരിക്കുന്നതായിട്ട് ഉണ്ടോ? ഉണ്ടല്ലേ? ഓക്കെ. വേണ്ട. അല്ല, അവിടെ പോകുന്ന വഴിക്ക് പോവില്ല. അതോ തേഞ്ഞ് പിടിച്ചേടാ. ഞാനാരായി ഞാൻ വെള്ളത്തില്. ഓക്കെ, ഞാനും കൂടി കയറാം. അമ്മച്ചി അത് കെട്ടി വലിക്കും. എനിക്ക് ഫ്രണ്ട് സീറ്റ്. അയ്യോ, വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്. ഡ്രൈവിംഗ് അറിയില്ലേ? ഞാൻ ഇടിക്കണ്ടേ? ഇതൊരു കുലുങ്ങും ചെയ്യില്ല അല്ലേ? അപ്പൊ നമ്മള് ഇപ്പൊ അങ്ങോട്ട് പോവാണ്. അവിടെ പോയിട്ട് അവിടെ ഇറങ്ങുന്ന പറഞ്ഞത്. അത് ചെറിയ വെള്ളമേ ഉള്ളൂ. അവിടെ ഇറങ്ങി കഴിഞ്ഞിട്ട് ഫുൾ ഓൺ പവർ. ഇതിനാണ് എന്താ, ഞാനിതുവരെ വന്നിട്ടില്ല. ഇവിടെ ആരും വന്നിട്ടില്ല മുന്നേ. എല്ലാരും പുതുസ്. അത് നമ്മൾ കെട്ടി വരും കേട്ടോ. അത് കെട്ടി കളിച്ച് കഴിഞ്ഞാൽ ആടെ എത്തിയിട്ട് നമുക്ക് കുറച്ച് തുഴയാം. ഞാൻ കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന എൻ്റെ കണ്ണിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ പൊള്ളുന്നുണ്ട്. അതാ അല്ല, ഇത് നമ്മൾ പിടിച്ചിരിക്കൂല. ഈടിയും കൂടി മച്ചമാരെ വിട്ടേക്കാം നമുക്ക്. ഷെയ്ഡിൽ കായാൻ വിഷയമില്ല. അല്ല പിന്നെ വണ്ടി സ്റ്റാർട്ടായി വിടാണ് നമ്മള്. ഓക്കെ, ഇതാ ബ്രേക്ക്. അമ്മനുണ്ട് പൊളിക്കും. റിവേഴ്സ് ഗിയർ ഇട്ടാ ഇത് വൈബോ. വെയിലുണ്ടല്ലോ, എനിക്ക് മാത്രം വെയിലുള്ളത്, ബാക്കി ആയിരിക്കില്ല. കത്തിച്ച് വിടുവാപ്പാ. പേടിയുണ്ടെങ്കിൽ കാണിക്കണ്ട. അയ്യോ വെയിറ്റ് കൂടുതലാണ്.
എന്റെ മോനെ പൊളി പഠിച്ചോണേ എന്റെ പൊരക്കെത്തിക്കണേ എന്റെ മോനെ പൊളിച്ച് അമ്മേ പറഞ്ഞു പോയത് എന്നാ മിണ്ടേ അതല്ലേ ആരോടാ അതെ മോട്ടറിന്റെ ഉള്ളിൽ താറാവ് എടാ അതെന്ത് സ്ഥലല്ലേ സ്പോട്ട് അത് പൊളിച്ച് നെഗറ്റീവ് ആ ഇത് തീരല്ലേട്ടാ അങ്ങോട്ട് ഇറങ്ങു പാപ്പാ സീന് ശരവായിട്ട് ഇപ്പോഴും ആസ്വദിക്കാം സെറ്റല്ലേ തൊഴിഞ്ഞോ എന്നെ കൂടെ കൊണ്ടുപോ എന്ന് തല്ലാനാ കുമ്പളങ്ങനെ വെച്ച് കിട്ടണല്ലേ ഷൂട്ട് ചെയ്ത് പൊക്കോ പൊക്കോ ഓഹോയ് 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 ഇടിക്ക ബ്രേക്കില്ല വഴി മാറടാ പോസ്റ്റ് ഞാൻ രക്ഷിക്കാം ഞാൻ രക്ഷകനാണേ ഞാൻ രക്ഷിക്കാം ഇതെന്താ ഇന്ത്യക്കാര് വിട്ട ഉപഗ്രഹം പോലെ ഒരു അനുസരണം ഇല്ലാണ്ട് പോണ് അങ്ങോട്ട് ആഴുണ്ട് അങ്ങോട്ട് പോലട്ടാ എന്നെ ഒഴുകി പൊക്കോളും അയ്യോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വേണ്ടി എന്താണ് ഇത്രയും സ്പോട്ടിന്റെ അങ്ങോട്ടാ പോയത് ഓ റിവേഴ്സ് ഗിയർ ഉണ്ടാ ബാ നീ ബാ വെണ്ണീല ചന്ദന കിണ്ണം നീന്താൻ അറിയുന്നോണ്ട് ഒരു വിഷയമില്ല കുത്തി തീർത്ത് അത്ര ആയല്ലോ നാച്ചുറലായിട്ട് ഇങ്ങനെ അല്ലേ നാച്ചുറൽ സ്പോട്ടാണേ സാധനം പൊളി പെവർ സാധനം അല്ലേ കിട്ടുന്ന സ്പോട്ട് കേട്ടോ യാത്രയോ വൈബായിട്ടുണ്ട് ഗൈസ് എന്താ സ്പോട്ടല്ലേ ഇത്ര അടുത്തിടെ ഉണ്ടായിട്ട് ഞങ്ങളെ ചതിച്ചു ഗൈസ് തിരിഞ്ഞിരുന്നു വേമ്പാ അങ്ങോ ഒടുക്കോ ബാ ഇല്ല അല്ല എനിക്ക് കുറച്ചിടം നീന്തല്ലോ അറിയാം ഇല്ലേ ഓക്കെ മൂന്നാക്കി ഇരിക്കാൻ പറ്റുമോ കുട്ടേട്ടാ നമുക്ക് പോവാ പക്ഷെ ഇവന് തുഴയാനും പറ്റില്ല ഇല്ലില്ല വലുതായിട്ട് അറിയില്ല നോക്കാം എനിക്ക് അറിഞ്ഞൊന്നും കൂടാ പക്ഷെ വേണേ ചെയ്യാം കുട്ടേട്ടാ എല്ലാം കുട്ടേട്ടനാ ഞാൻ വ്ളോഗ് എടുക്കാൻ അമ്മേ നമുക്ക് അങ്ങോട്ട് വേണ്ട നമുക്ക് സേഫ് സ്ഥലം അങ്ങോട്ട് ഒരു കൈ കൊണ്ട് തുഴയുന്നായിട്ടില്ല നിങ്ങള് വേണ്ട ആഹാ പൊളി പോയിട്ട് വരുമെന്ന് സംശയം അയ്യോ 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 ഞാൻ പെട്ടു ഗൈസ് കുട്ടാട്ടാ നിങ്ങൾക്കറിയേ നിങ്ങൾ വിശ്വസിച്ചാണ് ഞാൻ വന്നത് ഇതൊക്കെ എന്തെന്നല്ലേ ആഹാ പോളി വൈവാട്ടോ മറ്റവരെ അതാണ് സ്കില്ല് ഡ്രിഫ്റ്റ് ചെയ്ത് വിട് വേണ്ട അല്ലേ എവിടെയും തട്ടിയത് ഡ്രിഫ്റ്റ് ആയിക്കോളും എൻ്റെ അമ്മ എന്താ സ്ഥലമല്ലേ ഈ വെയിൽ കുറച്ച് ഓർമ്മ അടിപൊളിയാണ് ഇങ്ങനെ ഇരുന്നിട്ട് പാട്ടം കേട്ട് ഇങ്ങനെ പോകണം സ്പീക്കറിൽ പാട്ടം വെച്ചിട്ട് ഒരു കൈ കൊണ്ട് പറയാം നല്ല വെയിറ്റിൻ്റെ ഈ സാധനത്തിന് കേട്ടോ എന്തായാലും അടിപൊളി സ്ഥലം കേട്ടാ ഇത്ര അടുത്ത് ഉണ്ടായിട്ട് നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ട് കമൻ്റ് ആയിട്ട് ഇട്ട് കേട്ടാ നോക്കാം നമുക്ക് ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കവ്വായി കയാക്കിങ് അടുത്ത വരും നമ്മളെ പയ്യന്നൂരിലെ സ്ഥലമാണ് പയ്യന്നൂരല്ലേ ഇത്
നമുക്കിങ്ങനെ തുഴയാണ്ട് തന്നെ ഇങ്ങനെ കുലുങ്ങി പോവാം. ഇത്രയും നേരം വെറുതെ ഇരുന്ന് എൻ്റെ റെസ്റ്റ് എടുക്കാം. കുലുങ്ങി പോകുന്നുണ്ട്. നമ്മൾ അവിടുന്ന് കയാക്കിങ് എടുത്ത് തുഴയാന്നാ വിചാരിച്ച ആദ്യം. നടക്കൂല അത്, മനസ്സിനാണ്. ആർക്കും വരണം താല്പര്യം കേട്ടോ, വന്നോട്ടോ. അടിപൊളി സ്പോട്ടാണ്, വൈബാക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഉച്ചക്ക് വരണ്ട കേട്ടോ, കുറച്ച് വൈകുന്നേരം ആകുമ്പോൾ വന്നു. ഏട്ടാ ഇത് എത്ര മണിക്ക് അടക്കല്? 7 മണി വരെ ഉണ്ടോ? ആ, ഞാനിവിടെ സ്റ്റോപ്പിൽ ഇറങ്ങാം. രണ്ടും കൂടി നടക്കുന്നില്ല, തുഴയിലും ബ്ലോഗിങ് കൂടി. ഒന്ന് തള്ളിവിട്ടെ, കുറച്ച് സ്പീഡ്. ആ നിർത്താനറിയാ ഇവിടെ. പിന്നെ ആഴമില്ലാത്തോണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇടിച്ചു നിർത്തി. അമ്മേ, ഇനി വേറെ രണ്ടാള് പോ. തരുണ പോണ്ടേ? എന്ത് പറ്റി തരുട്ടാ? ഓഹോയ് വിൽക്കണ കുറച്ചേരം. ഇതെങ്ങനെ ഭയങ്കര സ്പീഡാന്ന്. ആ ബാ, നടുക്കി നോക്കിയാ മതിയേ, നടുക്കേ. 1 hour late ഫെയർ. അവർക്ക് ഇതുവരെ സ്പോട്ട് എത്താൻ പറ്റിയില്ല. നമ്മളെന്നിട്ട് അങ്ങോട്ട് വരും. ഫോട്ടോ എടുത്തു കഴിഞ്ഞു. ആ പക്ഷികൾ പറഞ്ഞുണ്ടോ, അത് കാണിക്കാൻ വേണ്ടിട്ടായിരുന്നു. അത് പോയി. പക്ഷെ നായ്ക്കള് ഫോട്ടോ എടുക്കാം. സെൽഫി എടുക്കാം. കമാൺ, ഇവിടെ എടുക്ക്. ഇവര് നല്ല സ്പീഡിൽ പോവാൻ നോക്കിയാണ്. ചമ്മി 2 തുഴയന്മാരാണേ. ഓഹോയ് അവിടെ എത്തിയിട്ട് മെസ്സേജ് അയക്ക്. പിന്നെ നമ്മളിപ്പോൾ ഇവിടുന്ന് പോവാണ്. ഇവിടെ അത്യാവശ്യം എല്ലാം കണ്ടു. പിന്നെ നമ്മൾ ഇനി നേരെ ബീച്ചിലേക്ക് പോവാം. ബീച്ച് കാണാണ്ടിരിക്കില്ലല്ലോ. ബീച്ച് കാണും, എന്നിട്ട് നമ്മൾ തിരിച്ചു വരുന്നു. നമുക്ക് തിരിച്ചു വരുമ്പോൾ പാട്ട് പാടണ്ടേ ബോട്ടിൽ നിന്ന്? അല്ല പിന്നെ ഇതാണ് ഇവരുടെ കമ്പനി കേട്ടോ, എക്സ്ട്രീം സ്പീഡ് ബോട്ട്. ഇതാണ് നമ്മുടെ നമ്പർ. ഇവരെ ഇൻസ്റ്റാഗ്രാമും ഡീറ്റെയിൽ ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും ഈ ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല വൈബുള്ള മനുഷ്യന്മാരാണ്, സെറ്റാക്കി തരും, എല്ലാം സെറ്റാക്കി തരും. VibeZon വഴി വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. ആ കയറിക്കോ. ഓഹോയ്. ആ ഇതിൽ പിടിച്ച് കയറില്ല ചിലപ്പം, ഒറ്റ പോക്കും. രണ്ടാൾ കുറഞ്ഞോണ്ട് കുറച്ച് ഭാരം കുറവുണ്ട്. പിടിച്ചോ, കയറി പിടിച്ചോ. ഇതാ അതിൻ്റെ മറ്റേ ബ്രേക്ക്. ഇൻ കേസ് ഇപ്പോൾ മറിയുകയാണെങ്കിൽ ഇതിൽ കൊടുക്കൂടാ, കത്തിലെ കൂടെ ഇടുക. ഈ കയറിട്ട് കൊടുക്കണം, പിടിച്ചു വാങ്ങുന്നുണ്ട്. തൂങ്ങിച്ചാവ്. ഓ ഗൂഗിൾ മാപ്പ് ഇടേ. മയിലല്ല, വൈബേന്ന്. ഏട്ടാ കുറച്ച് സ്പീഡ് പോകും. അല്ല വേണ്ട, വേഗം പറന്നു. അത് പറന്ന് പോയെന്ന്. എനിക്കുള്ള സ്പോട്ട് കേട്ടോ, ഒന്നും പറയാനല്ലേ. പറക്കുന്നൊക്കെ എന്റെ മോനെ അത് പൊളിച്ചിട്ടാ. കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. പാടത്ത് വെള്ളം വെള്ളത്തിലെണ്ണത്, വെള്ളത്തിലോടി കളിക്കണ വെള്ളിപ്പരതിന്റെ തേരോട്ടം. കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളിമാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ബീച്ച് അങ്ങോട്ടാ? അതെയോ, വന്ന വഴി മറക്കാത്തവരാ നമ്മള്. തീർന്നില്ല, അത് തിന്ന ചോറിനില്ലെന്നാ. പിടിച്ച് കൊത്തി, സാധനം കൊത്തി. ഇതാ അപ്പൊക്കെ മരുന്ന് വന്നേ, അതിനെ കൊത്ത. പറയണ്ട, ഒരു സാധനം കഷ്ടപ്പെട്ടിട്ട് ഒരു മീനെ പിടിച്ചിട്ട് അതിനെ തട്ടിപ്പറിക്കാൻ വേണ്ടി വരുന്ന കാല അല്ല കാല. അതാ പരുന്ത് പറക്കുന്നതാണല്ലോ സ്റ്റൈലുണ്ട്, പക്ഷെ മനസ്സ് A few minutes later. എനിക്ക് കുറച്ചേരം ഇരുന്ന് പോവാം. അഖിലേട്ടാ വേഗം എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനല്ലോ, വേഗം പൊളിയല്ലേ.
ഞങ്ങളെ ചതിച്ചു ഗൈസ്. കിടുവാടാ അല്ലേ കരഞ്ഞ ആ ബെറ്റ് പാട്ട് വരട്ടെ. പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? പരുന്തല്ല തിരകളല്ല അങ്ങേ കടലിൽ പള്ളി ഉറങ്ങാൻ മൂപ്പര് പോണതാണ്. പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് മൊട്ടി നടന്ന് വണ്ടി അല്ല. ഓ ഇതാണ് ഒരു റൗണ്ട് അടിക്കാൻ. ആശാൻ പോവാണ് കേട്ടോ. നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വിളിച്ചാൽ പറഞ്ഞു. അപ്പോൾ ആശാൻ ഇങ്ങോട്ട് വരും. ബോട്ട് വിത്ത് ബോട്ട്. ഇപ്പത്തെ സമയത്തായി വേമ്പാ. ഓ പോയി എന്താടാ ഇത്. പക്ഷെ വൃത്തിയില്ല ഗൈസ്. ഇതെന്താണിത്? എന്താ മോനെ പോയിക്കൂടെ? മരണച്ചൂട്. സൂര്യനെ നോക്കിട്ട് എന്താ പറയണ്ടതെന്ന് ഓഫാൻ പറ. ആ ഒരു മനസ്സില്ലല്ലേ? ഓ അത് കണ്ടുപിടിച്ചല്ലേ? വെറുതെ ഒരാവശ്യമില്ല. ഞാൻ ഒന്നാമതേ കറുത്തിട്ടേ വെയിലെല്ലാം കൊണ്ട് കറുത്ത് പാടും. ബാ ബാമല്ലേ ബാ ഇറങ്ങ ബാ. സരോട്ടാ അങ്ങനെ ആവല്ലേ സരോട്ടാ വാ. ഓ ഹെവി സാധനം ഹെവി സാധനം. വാ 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 ഇറങ്ങേ. അത് ഹെവിയാണ്. ഇത് ഹെവിയാണ്. ഉപ്പുണ്ടല്ലേ അണ്ണൊക്കെ കയറിയാ? അത് ഹെവി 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 വരുന്ന മോനെ. ആ അത് ഹെവി അല്ലാത്ത അത് വരുന്നാകുമ്പോ ഭയങ്കര തോന്നേ. ഒന്നല്ല നനഞ്ഞു ഗൈസ്. അത് പോയി. ഇതെല്ലാം ഫോറിനറാ ഫോറിനറാ ഫോറിനറാ. മറ്റു സാധനം ക്ലിപ്പടി ഒന്ന് ക്ലിപ്പടിക്ക് തരാട്ടാ. ഇല്ലേ കട്ട് അച്ഛേ ഡെഡ് ബോഡി മാറി വെച്ചാനേ. അനാവശ്യമായി പ്രോത്സാഹിപ്പിക്കരുത്. എല്ലാവരും ക്ഷീണിതന്മാരായി നമ്മൾ തിരിച്ചു പോകും. നമ്മൾ ബോട്ടിനെ വിളിച്ചിട്ടുണ്ട്. ഇതാണ് ഇവരെ കാർഡ് കണ്ട ബിസിനസ് കാർഡ്. ഇതാ പോസ് ചെയ്യുക, വേണ്ടവർ സേവ് ചെയ്യുക. വരുന്നുണ്ടെങ്കിൽ ഇവരെ വിളിക്കുക, എന്നിട്ട് പറയാം വൈബ്സോൺ വഴി വന്നാന്ന് പറയാം. അവർ സെറ്റാക്കി തരും, ഡിസ്കൗണ്ട് ഒക്കെ തരും കേട്ടോ. ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഓക്കെ. അത്ര നിങ്ങൾക്ക് വന്നാലേ മൂട്ടായിരിക്കല്ലോ. എടുത്ത് കരി കിട്ടിയാല് ഇപ്പൊ ഒരു കരി കിട്ടിയാല് പൊളിക്കൂലേ കരിക്ക്. നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ വ്ളോഗ് പൊള്ളി ഹെവി. നമ്മളെ പിന്നെ വയനാടെല്ലാം പോകാൻ പ്ലാൻ ഉണ്ട്. പക്ഷെ നടക്കുമെന്ന് അറിയില്ല. എല്ലാരും കൂടി ഉണ്ടെങ്കിൽ നമ്മൾ നടക്കും അല്ലേ? പൊളിക്കൂല. നമ്മള് വയനാടെല്ലാം പോയി ഹെവി ഈ ടീമായിട്ട് പോയിട്ട് നമ്മൾ ഹെവി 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 സാധനങ്ങൾ ഇറക്കുന്നതായിരിക്കും. നൈസ് വൈബ് വൈബേ. തടുത്തെടുക്ക കേട്ടാ. തടുത്തോണം ആയിക്കോളൂ. അപ്പോ വേണം വെള്ളം വേണം. അല്ല ഇത് സാധാ വെള്ളം എടുത്തിട്ടൊക്കെ പോക്കാം. നമ്മള് തിരിച്ചു പോട്ടാ. എല്ലാരും കയറി അല്ലെ? മിക്സറെല്ലാം കഴിച്ച് വെള്ളം കുടിച്ച് എല്ലാരും സെറ്റായി. തണലും തണലത്തരമതിലും കര കാണാ കടലല മേലേ മോഹപ്പൂങ്കുരുവി പറന്നേ അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ ഇളം തെന്നലീണം പാടിവാ തെയ്യന്തര തെയ്യന്തര കര കാണാ കടലല മേലേ മോഹപ്പൂങ്കുരുവി പറന്നേ അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ പാടിവാ തെയ്യന്തര തെയ്യന്തര. ഇങ്ങോട്ട് നല്ലോണം പോകുന്നില്ലേ? കയർ പിടിക്കാൻ നോക്കിയ അമ്മേ വിടില്ലടാ ഞാൻ. അമ്മേ അമ്മേ ഉള്ളിൽ വെള്ളം കയറി. അതില് റിവേഴ്സ് ഗിയറിനുണ്ട് കേട്ടോ. കണ്ട ബാക്കിലോട്ട് ഇരുന്നണ്ട. എന്താ തകർത്തല്ലേ ഇന്ന്? പൊളിച്ചില്ലേ? വേറെ ലെവൽ.
എന്നെ നമ്മൾ വയനാട് വന്നേ നമുക്ക് ഏത് ദിവസം കിട്ടിയാലും കുഴപ്പമില്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ പോവാം. കുട്ടുവാണ്ട് തന്നെ അടുത്ത മാസമല്ലോ ശാന്തിയാക്കാം. സാറിട്ടാ നമസ്കാരം ഉണ്ട്. നമ്മളൊന്ന് ഒരു റൈഡിന് പോയതാ. ആ നിങ്ങളെ സുഖല്ലേ? നാട്ടിൽ തന്നെ ഇല്ലേ? നാട്ടിൽ തന്നെ ഇല്ലേ? മച്ചാനെ അപ്പോ താങ്ക് യു. കേട്ടോ മച്ചാനെ പേരെന്നാ? മസാദ്. ഓക്കെ ഓക്കെ, ഞാൻ എല്ലാ ഡിസ്ക്രിപ്ഷനും എല്ലാ സാധനവും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെടാ. ആ മെല്ലെ മെല്ലെ ഒടയാതെ. ഒന്ന് തള്ളിക്കേ, ഒന്ന് പൊക്കിക്കേ. ഞാൻ ഇതുവഴി വന്നോളാം, അതാണ് എളുപ്പം. എടേ പൈസ കൊടുക്കാം. ഇതാണ് നമ്മൾ ഡ്രൈവർ. ക്യാഷ് എടുത്ത് വീശുന്ന ഇങ്ങോട്ട് കൊടുക്കുമാരോ. 100 എനിക്ക് അവകാശപ്പെട്ടല്ലേ? എടുക്കുന്നുണ്ടോ? ഓഫായില്ലേ? ഇല്ല ഇല്ല ഇല്ല. എല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടാ. വരും പിള്ളേർ വരും. ആ കേട്ടോ നമ്മളെ യൂട്യൂബ് ചാനൽ വഴി വന്ന് ഞാൻ നമ്പറെല്ലാം കൊടുക്കാം. എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ മറ്റേ ബിസിനസ് കാർഡ് ഉണ്ട്. അതല്ല എൻ്റെ പ്രൈവറ്റ് നമ്പർ വേറെ ഉണ്ടോ? നമ്പർ ഡയറക്റ്റ് നമ്പർ എടുത്തോ. അതെ ഓക്കെ ഓക്കെ. 811 970 970 268. എന്നാൽ ശരിയാ കേട്ടോ, കാണാം. പോവാ. അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു അല്ലേ? എല്ലാവരും പോകാൻ റെഡി. എല്ലാവരും തിരിച്ച് നേരെ വീട്ടിലൊക്കെ പോകുന്ന കേട്ടോ. നമ്മൾ ഈ സിനിമയ്ക്ക് ഇപ്പോൾ പോകുന്നില്ല. നമ്മൾ പോയി കുളിച്ചൊക്കെ വന്ന് നമ്മൾ പോകും. എല്ലാവരും ബൈ ബൈ പറ. ബൈ ബൈ. പീസ് പറ കേട്ടോ കേട്ടോ. നമ്മളെല്ലാവരും ഇൻസ്റ്റാഗ്രാമെല്ലാം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ എല്ലാവരും. അപ്പോൾ ചറവറ ഫോളോ ചെയ്യുക. അടുത്തൊരു പവർ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വേറെ രസം. പീസ്.